നമ്മയൊക്കെ സൃഷ്ടിച്ച് അനർഘമായ അനുഗ്രഹങ്ങൾ നമുക്കെല്ലാം നൽകിയ രാജാതിരാജനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുന്നത് ഈ വാക്യം തന്നെയാണ്. ഒരു കാര്യം ഞാൻ ആമുഖമായി നിങ്ങളെ ഉണർത്തുന്നു, ഈ ലോകത്തൊരു മനുഷ്യൻ അല്ലാഹു തആല നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം അതുച്ചരിക്കുവാനും മനസ്സിന്റെ ഉള്ളിൽ ആ വാക്യം സൂക്ഷിക്കുവാനും തൗഫീഖ് നൽകുക എന്നതാണ്. ആ ഭാഗ്യവാന്മാരാണ് നാം എല്ലാവരുമെന്ന് എപ്പോഴും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അല്ലാഹു തആല ഖുർആനിൽ നമുക്ക് നൽകിയ ഒരു അനുഗ്രഹമായി സൂചിപ്പിച്ചതും അതാണ്. അല്ലാഹു തആല ഈമാനിനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാക്കി തന്നു. നമ്മുടെ എല്ലാ ഇഷ്ടങ്ങളുടെയും പ്രിയങ്ങളുടെയും ആഭിമുഖ്യങ്ങളുടെയും താല്പര്യങ്ങളുടെയും ഒക്കെ ഇടയിൽ ഒന്നാമതായി നാം സന്തോഷത്തോടുകൂടെ കാണുന്നത് ഈ ഈമാൻ എന്നുള്ളതാണെങ്കിൽ അതാണ് അല്ലാഹു തആല നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹം. വസയ്യനഹു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിന്റെ അലങ്കാരമായിട്ട് അല്ലാഹു തആല ഈമാനിനെ നിശ്ചയിച്ചു തന്നു. തൗഹീദ് കീ അമാനത്ത്, തൗഹീദ് കീ അമാനത്ത്, സീനോ മേ ഹമാരേ ആസാൻ നഹീ മിട്ടാനാ, നാമോ നിശാൻ ഹമാരാ. അല്ലാമാ ഇഖ്ബാൽ, ലോകത്ത് അല്ലാഹുവിനെ വിശ്വസിക്കുന്ന ആളുകൾ വരുത്തിയ മാറ്റങ്ങളെ അവതരിപ്പിക്കുന്ന കാവ്യ ശകലങ്ങളിൽ പറഞ്ഞ ഒരു കാര്യമാണ്. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ അലങ്കാരം, ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ ശക്തി, തൗഹീദ് കീ അമാനത്ത്, ഞങ്ങളൊക്കെ അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആസാൻ നഹീ മിട്ടാനാ, നാമോ നിശാൻ ഹമാര. ഈ ലോകത്ത് നിന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ മനസ്സാന്തരാളങ്ങൾക്കുള്ളിൽ നിന്ന് ഈ വിശ്വാസത്തിന്റെ തെളിമയെ, അതിൻ്റെ പ്രകാശത്തെ, അതിൻ്റെ ഉന്നതമായ അറിവിനെ, അതിൻ്റെ പ്രകാശരശ്മികളെ മായ്ച്ചു കളയാൻ ഒരാൾക്കും കഴിയില്ല എന്നും ആ വാക്യത്തിലൂടെ ഇഖ്ബാൽ ബോധ്യപ്പെടുത്തുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഒരു വാക്യത്തെ സംബന്ധിച്ച് നാം വിശകലനം ചെയ്യുമ്പോൾ ഓരോരുത്തരും ഓർക്കേണ്ടതായ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊക്കെ പറയാനും ചിന്തിക്കുവാനും എത്രമേൽ അവകാശം നമുക്കുണ്ട് എന്നതാണ്. നമ്മളിത് പറയുന്നവരാണ് ശരി, നമ്മളിത് അംഗീകരിക്കുന്നവരും ഇതിനനുസരിച്ച് ജീവിക്കുന്നവരുമാണ് ശരി. പക്ഷേ ഇതു സംബന്ധമായി മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനും അത് ജനങ്ങളുടെ മറ്റുള്ളവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഏറ്റവും ശക്തമായി പ്രോജ്വലിപ്പിക്കുവാനും എത്രമേൽ അവകാശം നമുക്കുണ്ട് എന്ന് നാം ചിന്തിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. എന്തുകൊണ്ട്? ഇത് പറഞ്ഞത് ഈ പ്രപഞ്ചം മുഴുവനുമാണ്. ഇത് പറഞ്ഞത് ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു തആല ആദ്യമായി സൃഷ്ടിച്ച മനുഷ്യൻ മുതലാണ്. അവിടം മുതൽ ജനപദങ്ങളിലൂടെ കാലാന്തരങ്ങളിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഈ അത്ഭുതവാക്യം നമ്മിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. നേരിൽ കണ്ട് അല്ലാഹുവിനെ അറിഞ്ഞ് അവനെ അനുഭവിച്ച് അങ്ങനെയാണ് മഹാന്മാരായ പ്രവാചകന്മാർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഈ സത്യസാക്ഷ്യത്തെ അംഗീകരിക്കുകയുണ്ടായത്. നോക്കൂ, നിങ്ങൾ ആദ്യത്തെ മനുഷ്യനായ ആദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചതാ അല്ലാഹുവിനെ ആയിരുന്നു. ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ ലോകത്തുള്ള കോടാന കോടിക്കണക്കിന് ജനങ്ങൾക്കിടയിൽ ഈ സത്യസാക്ഷ്യത്തെ നമ്മൾ അംഗീകരിക്കുമ്പോ ഒരപകർഷതാ ബോധവും നമുക്ക് വേണ്ട, ഒരു താഴ്മയും നമുക്ക് വേണ്ട, ഞാൻ എന്താണ് വിശ്വസിച്ചിരിക്കുന്നത് എന്ന ഒരാശങ്കയും നമുക്ക് വേണ്ട,
നമ്മുടെ ഈ വിശ്വാസം കാലങ്ങൾക്കപ്പുറത്ത് ആദ്യത്തെ മനുഷ്യനായ ബഹുമാനപ്പെട്ട അബൂനാ അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഏറ്റവും വലിയ വിശ്വാസത്തിന്റെ പ്രോജ്വലമായ അവസ്ഥയോടുകൂടെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടയാളായിരുന്നു. അദ്ദേഹമാണല്ലോ അള്ളാഹുവിനെ വിളിക്കേണ്ടി വന്നത്, റബ്ബനാ വലംനാ അംഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അദൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹുവിനെ അറിയാമായിരുന്നു. തന്നെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, തനിക്ക് സ്വർഗം നൽകിയത് അള്ളാഹുവാണ്, തനിക്ക് ഭാര്യയെ നൽകിയത് അള്ളാഹുവാണ്, ഒടുവിൽ തനിക്ക് ഈ തെറ്റ് ചെയ്യേണ്ടി വന്നത് അള്ളാഹുവിനോടാണ്. അതുകൊണ്ട് അള്ളാഹുവേ, പിൽക്കാലത്ത് അള്ളാഹുവിനെതിരായി ചിന്തിക്കുന്ന, അള്ളാഹു തമ്പുരാനെ വിസ്മരിക്കുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് ധിക്കരിക്കുന്ന ഏതൊരാൾക്കും ഏറ്റവും വലിയ മാതൃകയായി അഭയം പ്രാപിക്കേണ്ടവനും തെറ്റുകൾ ഏറ്റുപറയേണ്ടവനും അള്ളാഹുവാണെന്ന് ആദ്യത്തെ മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ശക്തി കൊണ്ട് വിളിച്ചു പറയുന്നത് റബ്ബനാ വലംനാ അംഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, ഞങ്ങൾ അതിക്രമം ചെയ്തു പോയി, നീ ഞങ്ങളോട് ചെയ്യരുത് എന്ന് പറഞ്ഞ ഒരു കാര്യം ഞങ്ങൾ ചെയ്തു പോയി റബ്ബേ, നീ തന്നെയാണ് ആ തെറ്റ് ഞങ്ങൾ കേറ്റുപറയാനുള്ളവൻ. അദ്നബി അലൈഹിസ്സലാം മുതൽ എല്ലാ പ്രവാചകന്മാരും ഞാൻ വിശദീകരിക്കുന്നില്ല, അതിന്റെ ആവശ്യവുമില്ല. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം മുതൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുതൽ നോക്കൂ നിങ്ങൾ, അവരുടെ മനസ്സിൽ നിന്നവർ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വലിയ ശക്തിയുണ്ടായിരുന്നു, വലിയ കഴിവുണ്ടായിരുന്നു, അതുകൊണ്ട് ജനങ്ങളെ കീഴടക്കാൻ കഴിയുമായിരുന്നു, അതുകൊണ്ട് ലോകം മുഴുവൻ അവരുടെ മുമ്പിലേക്ക് വരുമായിരുന്നു, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രിയങ്കരരായ ഇഷ്ടദാസന്മാരായിട്ട് മാറാൻ അവർക്ക് കഴിയുമായിരുന്നു. എന്തുകൊണ്ട്? അവർ നബിമാരാണ്, അവരല്ലാഹുവിനെ നേരിൽ കണ്ട് നേരിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സന്ദേശം ബോധ്യപ്പെട്ടവരാണ്. ഉദാഹരണമായി നോക്കൂ നിങ്ങൾ, ഈജിപ്തിലേക്ക് ശുഐബ് നബിയുടെ നാടായ മദീനിൽ നിന്ന് ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്ന വിശാലമായ സംഭവം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വഹൽ അതാക ഹദീസു മൂസ. മൂസ നബി അലൈഹി സ്വലാമിന്റെ സംഭവം നിങ്ങൾ അറിഞ്ഞില്ലേ? അദ്ദേഹം മദീനിൽ നിന്ന് തന്റെ ഭാര്യയായ സഫൂറ ബീവിയോടുകൂടെ, തന്റെ കൂടെയുണ്ടായിരുന്ന ചില ഖാദിമീങ്ങളോടുകൂടെ, ചില മൃഗങ്ങളോടുകൂടെ അദ്ദേഹം ഇങ്ങനെ വരികയാണ് ഈജിപ്തിലേക്ക്. അവിടെയാണ് തന്റെ മാതാപിതാക്കളുള്ളത്, അവിടെയാണ് തന്റെ നാടുള്ളത്, അവിടെയാണ് അരക്ഷിതാവസ്ഥയിൽ നിൽക്കുന്ന ഇസ്രായേൽ സന്തതികളുള്ളത്. ഇവരിലേക്ക് ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാം കടന്നു വരുമ്പോ രാത്രിയാണ്, ഇരുട്ടാണ്, അദ്ദേഹത്തിന് വഴിതെറ്റിപ്പോയി, അദ്ദേഹത്തിന്റെ വിളക്ക് നഷ്ടപ്പെട്ടു പോയി, എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയില്ല. അന്ന് അദ്ദേഹം നബിയായിട്ടില്ലല്ലോ. അല്ലാഹു തആല ആ സംഭവം പറയുന്നത് ഇങ്ങനെയാണ്, ദൂരയതാ മൂസ നബി അലൈഹിസ്സലാം ഒരു തീ കാണുന്നു, ഒരു വെളിച്ചം. ഫഖാല ലി അഹ്ലി, തന്റെ കൂടെയുള്ള കുടുംബാംഗങ്ങളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കൂ, ഞാനതാ അവിടെ ഒരു തീ കാണുന്നുണ്ട്, ഞാൻ അവിടെ പോയി ആ തീയുടെ അടുക്കൽ നിന്ന് ഒരു തീയുമായി വരാൻ കഴിയുമോ എന്ന് നോക്കട്ടെ. അതല്ലെങ്കിൽ വഴിയറിയാവുന്ന ഒരു വഴികാട്ടിയെ അവിടെ എനിക്ക് കാണാൻ കഴിയുമോ എന്ന് ഞാൻ നോക്കട്ടെ. നൂഹിന് ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയിച്ചു കൊടുക്കുന്ന ഒരു രംഗമാണ് ഇത്. അദ്ദേഹം ചെല്ലുന്നു, അദ്ദേഹം ഇങ്ങനെ അടുക്കലേക്ക് അടുക്കലേക്ക് ചെല്ലുമ്പോ ആ തീയുടെ അടുക്കലേക്ക് ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാം ചൊല്ലുമ്പോ
നൂദിയ യാ മൂസാ, അവിടെ വെച്ച് വിളിക്കപ്പെടുകയാണ്, അല്ലയോ മൂസ. ആരാണ് വിളിക്കുന്നതെന്നറിയില്ല, എവിടെ നിന്നാണ് ആ വിളി വരുന്നതെന്നറിയില്ല. അത്ഭുത പരതന്ത്രനായി ആ വിളിയുടെ ഉടമയിലേക്ക് മൂസാ നബി അലൈഹിസ്സലാം കാതോർക്കുമ്പോ, ഇന്നീ അന റബ്ബുക, ഈ വിളിക്കുന്നയാൾ നിന്റെ രക്ഷിതാവാണ് മൂസാ. നിന്റെ കാലിൽ നിന്ന് ആ ചെരിപ്പുകൾ അഴിച്ചു മാറ്റൂ. നീ പരിശുദ്ധമായ തുവാ താഴ്വരയിലാണ് മൂസ. പിന്നെ എങ്ങനെ മൂസാ നബിയുടെ മനസ്സിന് ആ ശക്തി ഇല്ലാതിരിക്കും? പിന്നെ എങ്ങനെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ മനസ്സിന് ആ ഊർജ്ജസ്വലത ഇല്ലാതിരിക്കും? കാരണം അല്ലാഹു വിളിച്ചു പറയുകയാണ്, അല്ലാഹു മൂസാ നബിയോട് സംസാരിക്കുകയാണ്, ഇന്നനീ അനല്ലാ, ഞാൻ അല്ലാഹുവാണ് മൂസ. ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഒരു ഇലാഹില്ല മൂസ. ഫഅബുദ്നീ, എന്നെ നീ ആരാധിക്കണം. ഈ മൂസാ നബി അലൈഹിസ്സലാമിനാണ് അല്ലാഹു തആല വലിയ കാവൽ നൽകിയത്, വലിയ ശക്തി നൽകിയത്. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ടവർ കാലങ്ങൾക്ക് ശേഷം ഫിർഔനിന്റെ ലക്ഷക്കണക്കിന് വരുന്ന ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇസ്രായേൽ സന്തതികളുമായി യാത്ര ചെയ്യുമ്പോ മുന്നിലതാ ചെങ്കടൽ കാണുകയാണ്. കൂടെയുള്ള ഇസ്രായേൽ സന്തതികൾ ബഹുമാനപ്പെട്ട മൂസാ നബിയോട് പറഞ്ഞു, നമ്മളാകെ പെട്ടുപോയല്ലോ. നമ്മുടെ പിന്നാലെ അതാ ഫിർഔനും ശിങ്കിടികളും വരുന്നു, നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ അവർക്ക് നൽകിയ വിശ്വാസം എന്ന് പറയുന്നത്, അവർക്ക് നൽകിയ ശക്തി എന്നത് നിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണത്. മുമ്പിൽ വലിയ മഹാസമുദ്രം, പിന്നിലാണെങ്കിലോ ശത്രുക്കളുടെ വലിയ പ്രളയം. മൂസാ നബി അലൈഹിസ്സലാമിന് പ്രശ്നമില്ല, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, എന്റെ കൂടെ എന്റെ രക്ഷിതാവുണ്ട്, അവൻ എനിക്ക് നേർമാർഗം കാണിച്ചു തരും. കടലിൽ അടിക്കുന്നു, ചെങ്കടൽ പിളരുന്നു, മൂസാ നബി അലൈഹിസ്സലാമും കൂട്ടരും രക്ഷപ്പെടുന്നു. അത് പറയാനും ആ ശക്തിയെ ചിന്തിക്കുവാനും ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിന് നൽകിയത് ലാ ഇലാഹ ഇല്ലല്ലാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ലാ ഇലാഹ ഇല്ലല്ലാ. മനസ്സിന്റെ ഉള്ളിൽ ഏറ്റവും വലിയ ഒരു വികാരമായി, ഒരു രാഗമായി, ഒരു താളമായി, ഒരു മുഴക്കമായി ഈ അത്ഭുത വാക്യം ആ പ്രവാചകന്മാർ കൊണ്ടുവരികയായിരുന്നു. വലിയ പ്രയാസങ്ങൾ സഹിച്ച്, വലിയ കഷ്ടപ്പാടുകൾ സഹിച്ച് ലാ ഇലാഹ ഇല്ലല്ലേ അവർ കാത്തു സൂക്ഷിക്കുകയായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലേയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയും കൂടിയാണ് അത് നിലനിർത്താൻ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരും. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് മഹാന്മാരായ ദരിദ്രരിൽ ദരിദ്രരായ സ്വഹാബികൾ ചെന്നുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലേ, നമുക്കെതിരായി പ്രവർത്തിക്കുന്ന ശത്രുക്കൾക്കെതിരെ എന്താണ് നബിയെ അങ്ങ് ദുആ ചെയ്യാത്തത്? നമുക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ലല്ലോ, നമ്മെ അവർ ആക്രമിക്കുകയാണല്ലോ, നമ്മെ അവർ ബുദ്ധിമുട്ടിക്കുകയാണല്ലോ, എന്താണ് നബിയെ നിങ്ങൾ അവർക്കെതിരായി പ്രാർത്ഥിക്കാത്തത്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടിയായി അവർക്കൊരു ഒരു കഥ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. സ്വഹാബികളെ, നിങ്ങളുടെ മുൻഗാമികളിൽപ്പെട്ട ഒരു പ്രവാചകനെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുകയാണ്. ആ പ്രവാചകൻ ലാ ഇലാഹ ഇല്ലല്ല പറഞ്ഞതിന്റെ പേരില് അതിന്റെ പേരിൽ ക്രൂരമായി മർദ്ദിക്കപ്പെട്ടു. ഭൂമിയിൽ വലിയ കുഴിയുണ്ടാക്കി, ആ കുഴിയിലേക്ക് ആ നബിയെ ഇറക്കി നിർത്തി. ചിന്തിച്ചു നോക്കണം നിങ്ങൾ, അല്ലാഹുവിന്റെ റസൂലാണ്, ഒരു നബിയാണ്, എന്നിട്ടോ വലിയ ഒരു വാള് കൊണ്ട് വരുന്നു. ആ വാള് കൊണ്ട് ഈ പ്രവാചകന്റെ മൂർദാവിൽ നിന്ന് താഴ്ഭാഗം വരെ അങ്ങ് മുറിക്കുമ്പോഴും അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി
ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹുവേ, എന്റെ സമുദായത്തിന് നീ പുറത്തു കൊടുക്കണമേ, അവരറിവില്ലാതെ ചെയ്യുന്നവരാണെന്ന്. ആ നബി പറഞ്ഞത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുകയാണ് എന്ന്. അഷ്റഫുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ കഷ്ടപ്പാടാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മുടെ കയ്യിലേക്ക് എത്തിക്കാൻ അവരൊക്കെ ചെയ്തത്, വലിയ കഷ്ടപ്പാട്. ബഹുമാനപ്പെട്ട ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹുവിനെ സൂറത്ത് യാസീനിലെ കഥാപാത്രമാണ്. നിലത്തിട്ടവർ ചവിട്ടി അദ്ദേഹത്തിന്റെ ഗുഹ്യസ്ഥാനങ്ങളിലൂടെ വയറിന്റെ അകത്തുള്ള കുടൽമാല വരെ പുറത്തു ചാടി ക്രൂരമായി അദ്ദേഹത്തെ ചവിട്ടി ചവിട്ടി അവരങ്ങ് കൊല്ലുമ്പോ അല്ലാഹുവിന്റെ മുമ്പിൽ അദ്ദേഹം മരണം കാണുമ്പോ അല്ലാഹുവേ യാ ലൈത ഖൗമീ അലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ. ആ സമുദായത്തിന് വേണ്ടി അല്ലാഹു റബ്ബുൽ ദുആ ചെയ്യുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. വലിയ കഷ്ടപ്പാടും വലിയ പ്രതിസന്ധികളും അതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് റമളാനിൽ നിരന്തരമായി നമ്മളത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, സദാസമയവും നമ്മളത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധമായ വചനമുണ്ടല്ലോ, ഇത് നമ്മുടെ മനസ്സിന്റെ വെളിച്ചമാകണം, നമ്മുടെ വഴികാട്ടിയാവണം, നമ്മുടെ അഭിമാനമാകണം, നമ്മുടെ കണ്ണിന്റെ കുളിർമയാകണം, നമ്മുടെ കാതുകളുടെ ഇമ്പമാകണം, നമ്മുടെ നാവുകളുടെ ഏറ്റവും വലിയ മധുരമാകണം. അങ്ങനെയാകുമ്പോൾ മാത്രമേ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്റെ വിജയം നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുകയുള്ളൂ. ബഹുമാനപ്പെട്ട സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, നിങ്ങളെല്ലാവരും ആവേശത്തോടെ തന്നെ പറയണം, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, വലിയ സ്വഹാബിയാണ്, എല്ലാവരും എന്ന് പറഞ്ഞോളൂ, സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അസ്ഹാബു അഹ്ലി സുഫയിൽ പെട്ടയാളാണ്. മദീനയിലെ പള്ളിയിൽ ഇന്നും നമ്മൾ ചെന്നാൽ ചുവന്ന വിശാലമായ കാർപ്പറ്റ് വിരിച്ച ഭാഗം കാണാം. അത് കഴിഞ്ഞിട്ട് വെള്ള കാർപ്പറ്റ് വിരിച്ചതിന്റെ കുറച്ചും അപ്പുറത്തായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു തിണ്ണ ഇന്നും നമുക്ക് കാണുവാൻ കഴിയും, നിൽക്കുന്ന വിശാലമായ ഒരു തിണ്ണ. അവിടെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ കയറിയിരുന്ന് ദിക്ർ ചൊല്ലുന്നതും ദുആ ചെയ്യുന്നതും ഒക്കെ കാണാൻ കഴിയാറ്. ആ തിണ്ണ ആരുടെ ഓർമ്മയിലാണ്? അസ്ഹാബു അഹ്ലി സുഫയുടെ ഓർമ്മയിലാണ്. ആരാണവർ? വീട് വിട്ട് നാടൊഴിവാക്കി എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് രാജാതിരാജനായ അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കലേക്ക് അവിടുത്തെ വായിൽ നിന്ന് വരുന്ന അറിവിന്റെ മൊഴിമുത്തുകൾ കരഗതമാക്കാൻ വേണ്ടി വിശപ്പും ദാഹവും സഹിച്ച ബഹുമാനപ്പെട്ട അസ്ഹാബു അഹ്ലി സുഫ. നമ്മൾ വാഴ്ന്ന് കേൾക്കാൻ വന്നവരാണ്, എന്തെങ്കിലും കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ വേണ്ടി വന്നവരാണ്. പക്ഷേ നമുക്ക് വരാൻ വാഹനങ്ങൾ, എല്ലാ സൗകര്യങ്ങളും, ഇരിക്കാൻ എല്ലാ സൗകര്യങ്ങളും, അതൊന്നുമില്ലാതിരുന്നയാളാണ് സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവിന്റെ റസൂലിന്റെ പിന്നാലെ എപ്പോഴും നടക്കും. റമളാൻ അല്ലാത്ത കാലത്ത് പോലും, നോമ്പിന്റെ കാലമല്ലാത്ത സമയത്ത് പോലും, വിശപ്പിന്റെ കഠിനമായ അവസ്ഥ കാരണം അദ്ദേഹം പറയുകയാണ്, പലപ്പോഴും മദീന പള്ളിയിൽ ഞാൻ ബോധരഹിതനായി വീണുകിടക്കാറുണ്ടായിരുന്നു. ആളുകൾ പറയും അബൂ ഹുറൈറക്ക് അപസ്മാരമാണ്, അബൂ ഹുറൈറക്ക് അപസ്മാരമാണ്. അദ്ദേഹം പറയുന്നു, എനിക്കൊരപസ്മാരവുമല്ല, ഇൻഹിയ ഇല്ലൽ ജൂ, ഒന്നും നിവർന്നു നിൽക്കാൻ കഴിയാത്ത കഠിനമായ വിശപ്പല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല എന്ന് പറഞ്ഞ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ സംസാരിക്കുകയാണ് അല്ലാഹുവിന്റെ റസൂലേ, മൻ അസ്അദു നാസി ബിശഫാഅതിക യൗമൽ ഖിയാമ. വല്ലാത്തൊരു ചോദ്യമാണത്, ഈമാൻ കൊണ്ടുള്ള ചോദ്യം. അല്ലാഹുവിന്റെ റസൂലേ,
ആരാണ് അങ്ങയുടെ അടുക്കൽ അന്ത്യദിനത്തിൽ അങ്ങയുടെ ശഫാഅത്ത് കൊണ്ട് വിജയിയാകുന്നത്? അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളൊക്കൊന്ന് ഉഷാറായിട്ട് ആമീൻ പറയൂ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ചോദ്യം ചോദിക്കുകയാണ്, അന്ത്യദിനത്തിൽ എല്ലാവരും നിരാശരാകുമ്പോ, എല്ലാവരും ഹതാശരാകുമ്പോ ആർക്കാണ് നബിയെ അങ്ങ് അങ്ങയുടെ അടുക്കലേക്ക് കൈപിടിക്കുന്നത്? ആരെയാണ് യാ റസൂലല്ലാ അശ്ശഫാഅത്ത് ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇല്ലാ അയാ സയ്യിദി ഖൈറൻ നബീ. നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം അബൂ ഹുറൈറ റളിയല്ലാഹു തആല എന്ന് ചോദിക്കുകയാണ്. ഞാൻ അബൂ ഹുറൈറയെ പറ്റി അത്രയും ആമുഖം പറയാനുള്ള കാരണം നബിയുടെ ഈ മറുപടിയാണ്. അവിടുന്ന് തിരിച്ചു പറഞ്ഞു, അബൂ ഹുറൈറ ലഖദ് ളനന്തു യാ അബാ ഹുറൈറ അല്ലാ യസ്അലനി അൻ ഹാദൽ ഹദീസ് അഹദുൻ അവ്വല മിൻക. അബൂ ഹുറൈറ, താങ്കൾക്ക് മുമ്പ് ഇതാരും ചോദിക്കാതിരുന്നത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ട്? ഇതൊക്കെ പഠിക്കാൻ വലിയ താല്പര്യമുള്ള ആളാണല്ലോ നിങ്ങൾ. മിൻ ഹിർസിക അലൽ ഹദീസ്, ഇത് പഠിക്കാൻ വലിയ താല്പര്യമുള്ള ആളാണല്ലോ ഞങ്ങൾ നിങ്ങൾ. അതുകൊണ്ട് ശഫാഅത്ത് ആർക്കാണ് കിട്ടുക എന്ന് നിങ്ങൾ ചോദിച്ചത് വളരെ നന്നായി. അതിന്റെ മറുപടി കേൾക്കുമ്പോ നമുക്കൊക്കെ തോന്നും എത്ര നിസ്സാരമായ ഒരു സംഗതിയാണത് എന്ന്. റസൂലുള്ള പറയുകയാണ്, അബൂ ഹുറൈറ അസ്അദു നാസി ബി ശഫാഅത്തി യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ എന്റെ ശഫാഅത്ത് ലഭ്യമാകുന്നയാൾ ആരാണെന്നറിയാമോ? മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാ ഖാലിസം മിൻ ഖൽബി, ഹൃദയത്തിന്റെ ഉള്ളിൽ അല്ലാഹു മാത്രമേ ഉള്ളൂ. അതാണ് ഖാലിസം മിൻ ഖൽബി, അല്ലാഹു മാത്രമേ ഉള്ളൂ. അങ്ങനെ ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞത് അവരാണ് എന്റെ ശഫാഅത്ത് കൊണ്ട് വിജയിക്കുന്നവരെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നമ്മൾ കരുതുന്നുണ്ടോ ഈ പറയുന്നയാളും നമ്മൾ ഓരോരുത്തരും അങ്ങനെയുള്ള ആളുകളാണെന്ന്? അവകാശമില്ല. കാരണം നമുക്കൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹേക്കാൾ പ്രധാനം മറ്റു പലതുമാകും. ഇത് മനസ്സിലുണ്ടായാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ ഉണ്ടായാൽ പിന്നെ നമ്മൾ ഒന്നിന്റെയും അടിമയല്ല, പിന്നെ നമ്മൾ താല്പര്യങ്ങളുടെ അടിമയല്ല, പിന്നെ നമ്മൾ ഇച്ഛകളുടെ അടിമയല്ല, പിന്നെ നമ്മൾ ഇഷ്ടങ്ങളുടെ അടിമയല്ല, പിന്നെ നമ്മൾ ഭൗതികമായ ഒരു താല്പര്യത്തിന്റെയും അടിമയല്ല. ഇലാഹ നമ്മൾ അതിന്റെ അടിമ മാത്രമാണ്, നമ്മൾ അതിന്റെ അടിമ മാത്രമാണ്. ആ അടിമത്വത്തിന്റെ ഉന്നതിയിലെത്തിയ ആളാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ നബിയെ കുറിച്ച് പറഞ്ഞ പ്രയോഗങ്ങളിൽ ഏറ്റവും ഉന്നതമായ പ്രയോഗം അബ്ദ് എന്ന പ്രയോഗമാണെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. മലയാളത്തിൽ നമ്മൾ കേട്ടാ പറയും അടിമ, അതൊരു നല്ല പ്രയോഗമാണോ എന്ന്, ഒരാൾ വേറൊരാളുടെ അടിമ എന്ന് പറയുന്നത്. പക്ഷെ അല്ലാഹു തആല നബിയെ കുറിച്ച് പറഞ്ഞതിൽ ഏറ്റവും നല്ല പ്രയോഗം, സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. ഇസ്റാഇന്റെ സംഭവം പറയുമ്പോൾ ബി അബ്ദിഹി അൽഹംദുലില്ലാഹി അല്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ്, ഖുർആൻ ഇറക്കിയത് അലാ അബ്ദിഹി. رأيت الذي ينهى عبدا إذا صلى, കണ്ടില്ലേ എന്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സത്യസാക്ഷ്യം ഹൃദയത്തിന്റെ ഉള്ളിൽ ഏറ്റവും നന്നായി ഈ ലോകത്തെ പ്രപഞ്ചങ്ങളെക്കാൾ, ഈ പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങളെക്കാൾ, സൂര്യനേക്കാൾ, ചന്ദ്രനേക്കാൾ, ആകാശ ലോകങ്ങളെക്കാൾ, ലോകത്തുള്ള കോടാന കോടിക്കണക്കിന് വരുന്ന ജനങ്ങളെക്കാൾ ഏറ്റവും നന്നായി ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടു നടന്നത് അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് ഹൃദയത്തിന്റെ ഉള്ളിൽ ലാ ഇലാഹ ഇല്ലല്ലാ, അത് ഒരു തവണ പറഞ്ഞാ മതി മനസ്സറിഞ്ഞിട്ട്.
ഒരൊറ്റ തവണ പറഞ്ഞാൽ മതി അല്ലേ, ഒരൊറ്റ തവണ. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, യുദ്ധം ഇങ്ങനെ കൊടും പിരിക്കൊള്ളുകയാണ്. റസൂലുള്ളയും സഹാബികളും യുദ്ധത്തിന്റെ ഭൂമികയിലാണ്. ഒരാള് നേരെ വരുന്നു നബിയുടെ അടുക്കലേക്ക്. ആ മനുഷ്യൻ നബിയുടെ അടുക്കൽ വന്ന് ലാ ഇലാഹ ഇല്ലല്ലാ അങ്ങ് മുസ്ലിം ആവുകയും ചെയ്യുന്നു. മുസ്ലിമായി നേരെ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി, ഷഹീദായി മരിച്ചു വീണു. അതിനെ കുറിച്ച് റസൂലുള്ള പറയുന്നത് എന്താ? മാത്ത വലം യർക്കഅലില്ലാഹി റക്അ, രക്ഷപ്പെട്ടില്ലേ ഇയാള് ഒരു റക്അത്ത് പോലും എന്നല്ല, ഒരു റുക്കൂ പോലും അല്ലാഹുവിന്റെ മുമ്പിൽ നിൽക്കാതെ അല്ലാഹുവിന്റെ മാർഗത്തിൽ ഷഹീദാകാൻ ഈ മനുഷ്യൻ അവസരമുണ്ടായില്ലേ? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ ഒരു തവണ മനസ്സറിഞ്ഞു പറഞ്ഞാൽ മതി, അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ഹദീസിൽ കാണാം, നിങ്ങൾ ഇങ്ങനെ സ്വർഗത്തിന്റെ അമൽ ചെയ്യും, സ്വർഗത്തിന്റെ അമൽ ഇങ്ങനെ ചെയ്ത് നിങ്ങൾ നിസ്കരിച്ച് നോമ്പ് നോറ്റ് വാഴ്ന്നിന് വന്ന് നിങ്ങൾ സ്വതക്ക ചെയ്ത് ഒരുപാട് സൽക്കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യും, പക്ഷേ ഒരു വാക്കുകൊണ്ട്, ഒരു ചിന്ത കൊണ്ട്, ഒരു നോട്ടം കൊണ്ട്, ഒരു പെരുമാറ്റം കൊണ്ട്, ഒരു സംസാരം കൊണ്ട് നിങ്ങൾ നരകാവകാശിയായിട്ട് മാറും. അള്ളാഹുവേ ഞങ്ങളെ നീക്കാക്കണേ തമ്പുരാനെ, ഒരൊറ്റ വാക്യം പറഞ്ഞാൽ മതിയാവും, അതോടുകൂടെ നിങ്ങൾ നരകാവകാശിയായി മാറും. നേരെ തിരിച്ചൊരു വിഭാഗവുമുണ്ട്, നരകാവകാശികളുടെ പ്രവർത്തനം നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു, തെറ്റുകൾ തന്നെ കുറ്റങ്ങൾ തന്നെ, പക്ഷേ അവനും നരകത്തിന്റെയും ഇടയിൽ ഒരൽപ്പമേ വഴിദൂരം ബാക്കിയുള്ളൂ. ആ വഴിദൂരത്തിന്റെ മുമ്പേ അവൻ ഒരു പ്രവർത്തനം ചെയ്തു, ഒരു വാക്ക് പറഞ്ഞു, അതല്ലെങ്കിൽ ഒരു ചിന്ത അവന്റെ മനസ്സിലുണ്ടായി, അവൻ സ്വർഗാവകാശിയാകുന്നു, അവൻ സ്വർഗത്തിലേക്ക് എത്തുന്നു. ആ വാക്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാ. ഇത് അഫ്ളലുൽ ദിക്ര, അഫ്ളലുൽ ദിക്ര എന്ന് പറഞ്ഞാൽ നാവുകൊണ്ട് പറയുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വാക്യം. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ജദ്ദിദു ഈമാനക്കും, നിങ്ങളുടെ ഈമാനിനെ നിങ്ങൾ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കണം. ഈമാൻ നിങ്ങൾ ഇങ്ങനെ റീഫ്രഷ് നടത്തണം ഇടക്കിടക്ക്, കാരണം നിങ്ങളുടെ ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ പൊടി പിടിക്കാൻ സാധ്യതയുണ്ട്, കറ പിടിക്കാൻ സാധ്യതയുണ്ട്, ചെളി പുരളാൻ സാധ്യതയുണ്ട്. ചുറ്റുപാടുകൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്ന അത്തരം കാഴ്ചകൾ കാരണം നിങ്ങളുടെ ഈമാനിന്റെ ശക്തി കുറയാൻ സാധ്യതയുണ്ട്. ജദ്ദിദൂ ഈമാനക്കും, നിങ്ങളുടെ ഈമാനിനെ നിങ്ങൾ ഇങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ഹൃദയത്തിന്റെ പ്രകാശം നിങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം. അൽസിനത്തക്കും, നിങ്ങളുടെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനർഗമായ ഏറ്റവും വലിയ നിഅമത്തായ നാവുണ്ടല്ലോ, അതിനെ നിങ്ങൾ അലങ്കരിക്കണം. ബി ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ എന്ന് പറഞ്ഞുകൊണ്ട്, പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ അത് വെറും പറച്ചിലല്ല, അതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട്, അത് മനസ്സിൽ കരുതിക്കൊണ്ട് അങ്ങനെ നിങ്ങൾ നന്നാവണമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഈ വാക്കിനെ ഖുർആനിൽ പല പ്രത്യേകമായ പദങ്ങൾ ഉപയോഗിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കണം, അതിൽപ്പെട്ട ഒന്നാണ് അർറൂഹ്. റൂഹ് എന്ന് പറഞ്ഞാൽ ജീവൻ, ആത്മാവ്. അതില്ലെങ്കിൽ ഒന്നുമില്ലല്ലോ, എല്ലാറ്റിനും ആവശ്യമുള്ള ഒന്ന്. ഖുർആനിൽ ഒരിടത്ത് അല്ലാഹു തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് അർറൂഹ് എന്ന വാക്കുപയോഗിച്ചാണ്. ആത്മാവുമായി മലക്കുകളെ അല്ലാഹു തആല അയക്കുന്നു, അഥവാ
ലാ ഇലാഹ ഇല്ലല്ലാഹുമായിട്ട് അല്ലാഹു തആല മലക്കുകളെ അയക്കുന്നു. മിൻ അംരിഹി അലാ മയ്യശാഉ മിൻ ഇബാദി, അവന്റെ അടിമകളിൽ നിന്ന് അല്ലാഹു തആല ഉദ്ദേശിക്കുന്നവരുടെ മേലിൽ, അതായത് നബിമാരുടെ മേലിൽ അല്ലാഹു തആല അയക്കുന്നത് ജീവൻ കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടാണ്. അൻ അൻദിറു, ഇനി അവർ പറയേണ്ടത് എന്താണ്, അവർ ലോകത്തിന്റെ മുമ്പിൽ വിളംബരം ചെയ്യേണ്ടത് എന്താണ്? അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫത്തഖൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാനാണ് ആ പ്രവാചകന്മാർക്ക് അർറൂഹ് അല്ലാഹു തആല നൽകുന്നത്. വേറെ ഒരു അടുത്തുള്ള പറയുന്നത് നോക്കൂ, അൽ ഉർവതുൽ ഉസ്ഖാ, ഖുർആൻ ഓതുന്നവരായിരിക്കുമല്ലോ റമദാനിലൊക്കെ, അപ്പൊ നിങ്ങൾ കാണുന്ന ഒരു വാക്കായിരിക്കും അൽ ഉർവതുൽ ഉസ്ഖാ. അതിന്റെ അർത്ഥം നല്ല ഉറപ്പുള്ള കയർ എന്നതാണ്. ആയത്തിങ്ങനെ فَقَدِ اسْتَمْسَكَ بِالْعُرْوَةِ الْوُثْقَى لَا انْفِصَامَ لَهَا, ആരെങ്കിലും പിശാചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിഷേധിക്കുകയും വയുഅ്മിൻ ബില്ലാ അല്ലാഹുവിനെ വിശ്വസിക്കുകയും ചെയ്താൽ, ഫഖദ് ഇസ്തംസക ബിൽ ഉർവതിൽ ഉസ്ഖാ, അവൻ നല്ല ഉറപ്പുള്ള കയറിനെയാണ് അവൻ പിടിച്ചിട്ടുള്ളത്. ആ ഉറപ്പുള്ള കയർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാണ് ഒരുപാട് പറയുന്നുണ്ട് തഫ്സീറുകളിൽ കാണാൻ കഴിയും. വേറെ ഒന്നാണ് അൽ ഹുസ്ന, അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും വലിയ സഹചാരിയായിരുന്ന ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഉമയ്യത്തിന്റെ കയ്യിൽ നിന്ന് നൂറുകണക്കിന് ദിനാറുകൾ കൊടുത്ത് മോചിപ്പിക്കുന്നത്. അദ്ദേഹം ജീവൻ അവസാനിക്കാറായി എന്ന ഘട്ടത്തിലാണ് ഉമയ്യത്ത് പറഞ്ഞു, അബൂബക്കറെ നീ പണം മാത്രം തന്നാൽ പോരാ, നിന്റെ അടുക്കലുണ്ടല്ലോ സുന്ദരനായ ഒരടിമ, ആ അടിമയെയും അടിമയുടെ ഭാര്യയെയും മകനെയും എനിക്ക് നീ നൽകണം, എന്നാലേ ബിലാലിനെ ഞാൻ നൽകുകയുള്ളൂ. സിദ്ദീഖ് തങ്ങൾ സമ്മതിച്ചു, കാരണം അങ്ങനെയുള്ള മനുഷ്യനാണല്ലോ, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും മാടി വിളിക്കുന്നയാളാണല്ലോ. അബൂബക്കർ റളിയല്ലാഹു അൻഹു അങ്ങനെ സമ്മതിച്ചിട്ട് ബിലാലിനെ വാങ്ങുകയാണ്. ആളുകൾ പറഞ്ഞു അബൂബക്കറും അപ്രകാരം ബിലാലും തമ്മിൽ എന്തോ അഡ്ജസ്റ്റ്മെന്റ് ആണ്, അവർ തമ്മിൽ എന്തോ ബന്ധമുണ്ട്, എന്തോ രഹസ്യം അബൂബക്കറിൻ്റെതായി ബിലാലിന്റെ അടുക്കലുണ്ട്. അല്ലാതെ ഇത്രയും വലിയ ഒരു ത്യാഗത്തിന് ഒരിക്കലും ബിലാലിന് വേണ്ടി അബൂബക്കർ തയ്യാറാവില്ല. അല്ല അതിനെ കുറിച്ച് പറഞ്ഞതാണ് ഇയാളിവിടെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാ നൽകുന്നത്? അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നൽകുകയാണ്, അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നൽകുകയാണ്, തഖ്വയോടുകൂടെ നൽകുകയാണ്. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന അക്റമകും ഇൻദല്ലാഹി അത്ഖാകും എന്ന ആയത്ത് കൂടെ ചേർത്തിട്ടാണ് പണ്ഡിതന്മാർ പറയുന്നത്. പ്രവാചകന്മാര് കഴിഞ്ഞാൽ മറ്റുള്ള മനുഷ്യരിൽ നിന്ന് അല്ലാഹുവിലേക്ക് ഏറ്റവും അടുത്തയാൾ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്. ഓ എന്തൊരു നിശബ്ദത, എല്ലാവരും ഒന്ന് പറയൂ, സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉറക്കെ തന്നെ പറഞ്ഞോളൂ, അവരൊക്കെയാണല്ലോ ഈ ശാന്തിയുടെ മന്ത്രത്തെ നമുക്ക് എത്തിച്ചത്. സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അമ്മാമൻ അഅതാ വതഖ വസദഖ ബിൽ ഹുസ്ന, ഇവർ കൊടുക്കാൻ കാരണം പ്രത്യേക അജണ്ടയൊന്നും അവർക്കിടയിലില്ല, അവരുടെ ഇടയിൽ ഒരു ബന്ധമുണ്ട്, അത് ബിൽ ഹുസ്ന, ഏറ്റവും നല്ല വാക്യം, അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിനെ അവർ സത്യമാക്കിയിരിക്കുന്നു.
അതുകൊണ്ടാണ് അവർക്ക് നാം സ്വർഗത്തിലേക്കുള്ള വഴിയെ എളുപ്പമാക്കി കൊടുക്കും. അല്ലാഹു തആല പറയുകയാണ്, ഇത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ നമ്മൾ മോഹിക്കേണ്ടത് അത് പറഞ്ഞ് ഈ ലോകത്തോട് വിട പറയാനാണ്. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. നന്നായിട്ട് പറയൂ. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. റമളാനിൽ നിരന്തരം നമ്മൾ പറയുന്നുണ്ടല്ലോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ ഇതെവിടെ പറഞ്ഞു? അവർക്കൊക്കെ രക്ഷയാണ്. മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടു. ബഹുമാനപ്പെട്ട സയ്യിദുന യൂനുസ് നബി അലൈഹിസ്സലാം ഖുർആൻ പറയുന്നുണ്ട്, വിളിച്ചു റബ്ബനാ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നീ കുന്തു മിനല്ലാലിമീൻ. അല്ലാഹുവേ നീ അല്ലാതെ ഒരു ഇലാഹ് വേറല്ലേ റബ്ബേ. അതെങ്ങാനും പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അന്ത്യദിനം വരെ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ തന്നെയാകുമായിരുന്നുവെന്ന് സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങ് പറഞ്ഞു മരിക്കാൻ അവസാന നിമിഷം നമുക്ക് സാധ്യമാകണം. റസൂലുള്ള ഓർമ്മപ്പെടുത്തിയില്ലേ, ഇന്നീ ലഅലമു കലിമതൻ ലാ യഖൂലുഹാ അബ്ദുൻ ഹഖം മിൻ ഖൽബിഹി ഫയമൂതു അലാ ദാലിക. മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ആ ഉറപ്പിക്കലാണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. ഉറപ്പിക്കൽ ആവർത്തിച്ച് ഞാൻ പറയാണ്, ആ ഉറപ്പിക്കലാണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. മൂസാ നബിയുടെ അടുക്കൽ ഒരു പെണ്ണ് വന്നു. മൂസാ നബിയെ ഇന്നി അഖീം, ഞാനൊരു മച്ചിയായ പെണ്ണാണ്, എനിക്ക് കുഞ്ഞില്ല. അങ്ങ് അല്ലാഹുവിനോട് സംസാരിക്കുന്നയാളാണല്ലോ, റബ്ബിനോട് പറഞ്ഞിട്ട് എനിക്കൊരു കുഞ്ഞിനെ തരാൻ ദുആ ചെയ്യണം. ഒരു സ്വാലിഹായ പെണ്ണാണ്. അല്ലാഹുവിനോട് മൂസാ നബി അലൈഹിസ്സലാം ദുആ ചെയ്തു, റബ്ബേ ഈ പെണ്ണിന് നീ കുഞ്ഞിനെ നൽകണമേ, സന്താനത്തെ നൽകണമേ. മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹു തആല ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു, മൂസാ നബിയെ എങ്ങനെയാണ് ഞാൻ കുഞ്ഞിനെ നൽകുക? കാരണം ഞാൻ ആ പെണ്ണിനെ കുറിച്ച് തീരുമാനിച്ചിട്ടുള്ളത് അവൾ മച്ചിയാണ്, അവൾക്ക് കുഞ്ഞുണ്ടാവില്ല എന്നതാണ് എന്റെ തീരുമാനം എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിനോട് രണ്ടാമതും പെണ്ണ് പറഞ്ഞു. അള്ളാഹനോട് പറഞ്ഞപ്പോ അള്ള വീണ്ടും ഇങ്ങനെ മറുപടി പറഞ്ഞു. മൂന്നാമതും പറഞ്ഞു, രക്ഷയില്ല. പിന്നെ ഒരിക്കൽ മൂസാ നബിയുടെ അടുക്കലേക്ക് ഈ പെണ്ണ് കടന്നു വരുമ്പോ ഫഇദാ ഹിയ ഹബ്ലാ, ആ പെണ്ണ് ഗർഭിണിയായിരുന്നു. അള്ളാഹനോട് ചോദിച്ചു, റബ്ബേ നീ എന്താണ് എന്നോട് പറഞ്ഞിരുന്നല്ലോ മച്ചിയാണ് ഈ പെണ്ണെന്ന്, എന്നിട്ടെന്തേ ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്നു? അല്ലാഹുവേ എന്താണ് ഇതിന്റെ കാരണം? അല്ലാഹു മൂസാ നബിയോട് പറയുകയാണ്, മൂസാ എപ്പോഴൊക്കെ ഞാൻ ആ പെണ്ണ് മച്ചിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ, അതെപ്പോഴൊക്കെ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നോ, ആ പെണ്ണ് എന്നെ വിളിച്ചു, മൂസാ യാ റഹീ കുല്ലമാ അന കതബ്തുഹു അന്നഹ അഖീമുൻ, ഞാൻ എപ്പോഴൊക്കെ അവൾ അഖീമാണെന്ന് രേഖപ്പെടുത്തിയോ അപ്പോഴൊക്കെ അവൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് യാ റഹീം യാ റഹീം. അവളുടെ ഹൃദയത്തിന്റെ വിശുദ്ധി കൊണ്ട്, ആ ഹൃദയത്തിന്റെ ശക്തി കൊണ്ട് ഞാൻ ഇതാ അവൾക്ക് കുഞ്ഞിനെ നൽകുകയാണ്. വസബഖത് റഹ്മതി ഖുദ്റതി, എന്റെ തീരുമാനത്തെ എന്റെ കാരുണ്യം അവൾക്ക് വേണ്ടി മാറ്റിയതാണെന്ന് ഹബീബായ ബഹുമാനപ്പെട്ട സയ്യിദുന മൂസാ നബിയോട് അല്ലാഹു പറയുകയാണ്. മനസ്സിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. നമ്മളൊക്കെ വാഴന്ന് കേൾക്കുമ്പോഴും ഇതുപോലുള്ള സദസ്സിൽ ഇരിക്കുമ്പോഴും ഒക്കെ നമ്മൾ വിചാരിക്കുന്ന കാര്യം എന്താ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് മരിക്കാൻ എനിക്ക് സാധ്യമാവണം, എനിക്ക് കഴിയണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കാറുണ്ടോ? വളരെ ഗൗരവത്തോടെ ഈ വാക്യത്തെ എല്ലാ കാര്യങ്ങളെ കുറിച്ചും നമുക്കിടയിൽ ചർച്ചയാണ്. നോമ്പ്,
അതിനെക്കുറിച്ചൊരു വാള് പറയാൻ പറഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ എനിക്ക് ഇങ്ങോട്ടൊരു വാള് പറഞ്ഞു തരും. കാരണം കേട്ട് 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 അത്രയും കാര്യങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിസ്കാരവും സക്കാത്തും ഹജ്ജും എല്ലാം എല്ലാ നിസ്സാരമായ വാക്യങ്ങളിൽ വരെ ദുആകളിൽ വരെ ഇത് സംഭവം നമ്മുടെ ഇടയിൽ എല്ലാ വിഷയങ്ങളുമായും ബന്ധപ്പെട്ടതാണെങ്കിലും ഇതൊരു വിശാലമായ ഓർമ്മയായി ഇതൊരു അടിസ്ഥാന വിശ്വാസമായി അല്ലാഹുവേ മല്ലാദ ബിൽ മലികിൽ ജലീലി കഫഹോ അല്ലാഹുവേ നിന്റെ അടുക്കലേക്കാണ് ഞങ്ങൾ വരുന്നത്, നീയല്ലാതെ ഞങ്ങൾക്കൊരു റബ്ബില്ല അല്ലാ, നീയല്ലാതെ ഒരാളെയും ഞങ്ങൾ ആരാധിക്കുന്നില്ല റബ്ബേ. ലുദുബിൽ ഇലാഹി വലാ തലുദു ബിസിവാഹോ മല്ലാദ ബിൽ മലികിൽ ജലീലി കഫാഹൂ അല്ലാഹുവേ നിന്നിലാണ് ഞങ്ങൾ അഭയം പ്രാപിക്കുന്നത്, റബ്ബേ നീയല്ലാതെ ഒരാളും ഞങ്ങൾക്കില്ല റബ്ബേ, എല്ലാം നൽകിയവൻ നീയാണ്, നിന്നെ കുറിച്ച് ആലോചിക്കാനുള്ള ഹൃദയം പോലും നൽകിയത് അല്ലാഹുവേ നീയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ നീയല്ലാതെ ഒരാളെയും ഞങ്ങൾ ആരാധിക്കുന്നില്ല, ഞങ്ങളുടെ മനസ്സിന്റെ വസന്തമാണ് റബ്ബേ നിന്റെ വിചാരം, ഞങ്ങളുടെ ഹൃദയത്തിന്റെ വെളിച്ചമാണ് അല്ലാഹുവേ നിന്റെ ഓർമ്മ. യാ ഹയ്യു യാ ഖയ്യൂ യാ മൻ കുല്ലമാ നദാഹു മുത്തറുൻ അജാബ ദുആഹു ആ അല്ലാഹു തആല എല്ലാം നമുക്ക് നൽകി അല്ലാഹു തആല അവനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആ സ്നേഹത്തിന്റെ വിശാലതയിലേക്ക് ലയിച്ചു ചേരാൻ നമുക്ക് സാധ്യമാകണം. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം, അല്ലാഹുവിനെ സ്നേഹിക്കാൻ, അല്ലാഹുവിലേക്ക് അടുക്കാൻ, അല്ലാഹുവിനെ ഭയക്കാൻ, അല്ലാഹുവിൽ പ്രതീക്ഷിക്കാൻ, എല്ലാറ്റിനും നമുക്കുള്ള വാക്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാ. ഇസ്ലാം കാര്യങ്ങളിൽ ഒന്ന് ഷഹാദത്താണ്, ഈമാൻ കാര്യങ്ങളിൽ ഒന്ന് അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇതില്ലാത്ത ഒന്ന് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അല്ലാഹുവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ശക്തമായ വിശ്വാസം ആമന റസൂലു ബിമാ ഉൻസില ഇലൈ വൽ മുഅ്മിനൂന കുല്ലുൻ ആമന ബില്ലാഹ് ആമന റസൂൽ പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ അവസാനം. ഇൻഷാല്ലാ റമദാൻ ആണല്ലോ, ഇതൊക്കെ നിരന്തരമായിട്ട് ഓതിക്കൊണ്ടേയിരിക്കണം. ആമന റസൂൽ സൂറത്തുൽ ബഖറ തന്നെ ഖുർആനിന്റെ ഏറ്റവും ശക്തമായ ഒരു സൂറത്താണ്, ഏറ്റവും വലിയ സൂറത്താണ്. ഓതുക സഹോദരിമാരെ, ഞാൻ സാന്ദർഭികമായിട്ട് പറയുകയാണ്, ഈ ഖുർആൻ റമദാനിൽ നിരന്തരമായിട്ട് ഓതുക ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഏറ്റവും വലിയ ദർശനം, അതിന്റെ പ്രതീകം അതുണ്ടെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഈ പരിശുദ്ധ ഖുർആനാണ്. ഞാൻ അതിനെ കുറിച്ച് കൂടുതൽ പറയുകയല്ല, ഓതിക്കൊണ്ടിരിക്കുക. ആമന റസൂൽ, അല്ലാഹു പറയുകയാണ് അല്ലാഹുവിന്റെ റസൂല് വിശ്വസിച്ചിരിക്കുന്നു. ബിമാ ഉൻസില ഇലൈ അല്ലാഹുവിന്റെ റസൂലിലേക്ക് ഇറങ്ങിയിട്ടുള്ള വിശുദ്ധ വചനങ്ങളെ കുറിച്ച് അവിടുന്ന് വിശ്വസിച്ചിരിക്കുന്നു. വൽ മുഅ്മിനൂന കുല്ലുൻ ആമന ബില്ലാഹ് എല്ലാ വിശ്വാസികളും അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരാണ്. എല്ലാ വിശ്വാസികളും അതവർക്ക് വരുത്തിയ മാറ്റങ്ങൾ എല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മാറ്റങ്ങളാണ്. റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ, നബിയുടെ ജീവിതത്തിന്റെ വിശാലമായ കാഴ്ചപ്പാടുകൾ എല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ വരുത്തിയ മാറ്റങ്ങളാണ്. നോക്കിയാൽ തന്നെ പേടിയാകുമായിരുന്ന, ഒരിക്കലും നബിയെ ഇഷ്ടമല്ലാതിരുന്ന സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഏറ്റവും വന്ന ഏറ്റവും വലിയ മാറ്റം അത് ലാ ഇലാഹ ഇല്ലല്ലാഹ വരുത്തിയ മാറ്റങ്ങളാണ്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിൽ ഉണ്ടായ മാറ്റം, ലാ ഇലാഹ ഇല്ലല്ലാഹ ഇല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് ഈ ഒരു മാതൃക പ്രിയപ്പെട്ടവരെ എങ്ങനെ നമുക്ക് കിട്ടാനാണ്? എന്തെല്ലാം മാതൃകകൾ! എല്ലാറ്റിന്റെയും ഉത്തരമൊന്നാണ്, അവർ
ഈ വചനത്തെ മനസ്സോട് ചേർത്തിരുന്നു. അവലുമൻ ആമനബി അബൂബക്കർ, അവലുമൻ ആമനബി അബൂബക്കർ, അവലുമൻ സ്വദ്ദഖനി അബൂബക്കർ. എന്നെ ആദ്യമായി വിശ്വസിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. ഇതിനു വേണ്ടി എന്തും ചെയ്യും. ഇത് തന്നെ മനസ്സിൽ എപ്പോഴും അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ നിന്ന് ഈ സത്യസാക്ഷ്യത്തിന് വേണ്ടി അധ്വാനിക്കും. അതുകൊണ്ടല്ലേ വലിയ മാതൃക ബഹുമാനപ്പെട്ട ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖിലാഫത്തിന്റെ കാലത്ത്, അദ്ദേഹം നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും ഇദ്ദേഹത്തെ ഇങ്ങനെ ശ്രദ്ധിക്കും. സുബ്ഹ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ആള് സ്ഥലത്തില്ല, സുബ്ഹ് കഴിഞ്ഞാൽ ഖലീഫ എവിടുക്കോ പോകുന്നു. ഒന്ന് വർത്തമാനം പറയാൻ നോക്കുമ്പോ ആള് സ്ഥലത്തില്ല, എന്ത് ചെയ്യാനാ? ചിന്തിക്കണം നിങ്ങൾ. വിശ്വാസവും ആദർശവും ഒക്കെ ഒരൽപ്പം സ്ഥാനത്തേക്ക് ഞാനും നിങ്ങളും എത്തുമ്പോൾ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുള്ളത്. അവിടെ പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടാവില്ല, ദീനും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എന്ത് സംസ്കാരമാണെങ്കിലും ശരി, അത് സ്വീകരിക്കാൻ തയ്യാറാകും. ഭരണീയരും ഭരണകർത്താക്കളും ഞാൻ അതിലേക്ക് കടക്കുകയല്ല, സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. അവിടെയാണ് ലാ ഇലാഹ ഇല്ലല്ല കൊണ്ട് നാട് ഭരിച്ചിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ കാണുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിക്കുന്നു. എവിടേക്കാണ് ഇദ്ദേഹം എല്ലാ ദിവസവും പോകുന്നത്? ഒന്ന് പിന്തുടർന്ന് നോക്കാം, ആളെ കണ്ടുകിട്ടിയാലോ. അങ്ങനെ പിന്നാലെ പോയി ഒരുപാട് സഞ്ചരിച്ചപ്പോഴുണ്ട് മദീനയുടെ ഒരു അതിർത്തിയിൽ ഒരു കൊച്ചുകുടിലിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു കടന്നു ചെല്ലുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കി, എങ്ങോട്ടാണ് അദ്ദേഹം പോകുന്നത്? ഒരു വീട്ടിലേക്കോ ഈ സമയത്തോ? എന്താ കാര്യം? കുറച്ചു കഴിഞ്ഞു സൂര്യനൊക്കെ ഉദിച്ചു, അബൂബക്കർ തങ്ങൾ പിറകോട്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങ് ചെന്നു ആ കുടിലേക്ക്, ഖൈമയിലേക്ക് അദ്ദേഹം ഇങ്ങനെ ചെന്നു. ചെന്നപ്പോഴോ ഫഇദാ ഹിയ ഇംറഅത്തുൻ അജൂസ, അവിടെയുണ്ട് വൃദ്ധയായ ഒരു പെണ്ണ്, വൃദ്ധയായ ഒരു വയോവൃദ്ധ. അമ്യ, കണ്ണിന് കാഴ്ചയുമില്ല. അസീറ, വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരു രക്ഷയുമില്ലാത്ത ഒരു പെണ്ണവിടെയുണ്ട്. ആ പെണ്ണിങ്ങനെ കട്ടിലിൽ കിടക്കുന്നു. രണ്ട് കുട്ടികളാ കട്ടിലിനോട് ചേർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചെന്നു, എന്നിട്ട് ചോദിച്ചു, സ്ത്രീ നിങ്ങളുടെ അവസ്ഥ എന്താണ്? ആ പെണ്ണ് കട്ടിലിൽ കിടന്നു പറയാൻ തുടങ്ങി, ഞാൻ ഒരു പാവപ്പെട്ട സ്ത്രീയാണ്, എനിക്ക് ഭർത്താവില്ല പിതാവില്ല. അല്ലാഹുവല്ലാതെ ഒരു അഭയവും ഞങ്ങൾക്കില്ല, ഒരാളും ഞങ്ങൾക്ക് സഹായിക്കാനില്ല. ഇവിടെ ഈ കുട്ടികളാണെങ്കിൽ അനാഥനാണ്, നോക്കാൻ ആരുമില്ല. ഇവിടെ ആരാ വന്നത്? നിന്റെ അടുക്കലേക്ക് വന്ന ആ വ്യക്തി ആരാണ്? എനിക്കറിയില്ല. ഈ പെണ്ണ് പറയാണ്, ആരാന്ന് എനിക്കറിയില്ല. എല്ലാ ദിവസവും ഈ സമയത്തെന്റെ അടുക്കൽ വരും, വന്നിട്ടെന്നെ പരിപാലിക്കും, എന്റെ കാഷ്ടവും മൂത്രവും വൃത്തിയാക്കും, എന്റെ വീടടിച്ചു വാരും, എനിക്ക് ഭക്ഷണം ഒരുക്കിത്തരും, എനിക്ക് ഭക്ഷണം വിളമ്പിത്തരും, പകലിൽ കഴിക്കാനുള്ള ഭക്ഷണം അവിടെ ഒരുക്കി വെക്കും. എന്നിട്ട് എല്ലാം വൃത്തിയാക്കിയിട്ട് ആ മനുഷ്യൻ എന്നിൽ നിന്ന് പോവുകയും ചെയ്യും. ഉമർ അത് കേട്ടപ്പോ എങ്ങലടിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞു പോയി. യാ ഖലീഫത്തുൽ മുസ്ലിമീൻ നിങ്ങളുടെ ശേഷം ഖലീഫമാരായി വരുന്നവർക്കൊക്കെ വലിയ ക്ഷീണമാണല്ലോ ഖലീഫ അങ്ങ് ചെയ്തതെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അവരുടെ ഭരണതലത്തിൽ മാറ്റം വരുത്തിയതാ. അതാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ചോദിപ്പിച്ചത്, അലസ്നാ അലൽ ഹഖ് യാ റസൂലല്ലാഹ്, നമ്മൾ സത്യത്തിന്റെ മേടിലല്ലേ നബിയേ?
മുസ്ലിമായ ഉടനെ ചോദിച്ച ചോദ്യമാണ്, നമ്മൾ ഈ പറയുന്നതൊക്കെ സത്യമല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒക്കെ പറഞ്ഞു, വിശ്വസിച്ചു, ഈമാൻ ഉണ്ടായി, നമ്മൾ പറഞ്ഞത് സത്യമല്ലേ? അതെ ഉമറേ. പിന്നെ എന്തിനാണ് നമ്മൾ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നത്? നബിയേ, ചാടി, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അത് ചൊല്ലിയിട്ട് കഅബ ശരീഫ് വരെ ദാറുൽ അർഖമിൽ നിന്ന് വലിയ ഒരു ജാട നടത്താൻ ഉമർ റളിയല്ലാഹു അൻഹുവിന് സാധ്യമാക്കിയത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു നമ്മുടെ മനസ്സിൽ ഈ വാക്ക് അങ്ങ് അടിയുറപ്പിച്ചു നൽകുമാറാകട്ടെ. ഇനി ഞാൻ പറയുന്നത് വളരെ ഗൗരവമേറിയ കാര്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത് ആരാണ് എന്നാണ് നമ്മുടെ ചിന്ത. ആരായിരിക്കും അത്? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അതാദ്യമായിട്ട് മനുഷ്യരൊക്കെ ഉണ്ടാകുന്നതിന്റെ മുമ്പ് വല്ലാത്തൊരു ചിന്തയാണ്. അഭിമാനിക്കണം നമ്മള്. ഇത് ചെറിയ വാക്യമല്ല, ഇതൊരു സിമ്പിളായ കാര്യമല്ല. ഇത് നമുക്കിടയിലുള്ള വൈവിധ്യമാർന്ന വിശ്വാസങ്ങളെ ഉൾക്കൊള്ളുന്ന ആളുകൾ വിശ്വസിക്കുന്നത് പോലെയുള്ള ഒന്ന്. അതല്ലേ അല്ല, അതല്ലേ അല്ല. അഭിമാനത്തോടെ അന്തസ്സോടെ എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, മനസ്സിന്റെ ഉള്ളിൽ ഈ പ്രകാശമാണ് നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. ഇത് പറയുന്നത് ആരാണെന്നറിയാമോ? അവൻ തന്നെയാണ്, അവൻ തന്നെയാണ്. അതല്ലേ, അതത്ഭുതമല്ലേ? ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന് അല്ലാഹു തന്നെ സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. മുഴുവൻ പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളും നേരിട്ടറിയാവുന്ന, അഖില ചരാചരങ്ങളെയും തുറന്നു വീക്ഷിക്കുന്ന, ആകാശഭൂമികളിലെ യാതൊരവസ്ഥയും ഗോപ്യമല്ല ഗോപ്യമായിട്ടില്ലാത്ത, ദൃഷ്ടിഗോപ്യമല്ലാത്ത അല്ലാഹുവിന്റെ സാക്ഷ്യം. ഇനി അതിവിടെ മറ്റുള്ളവർ പറയണം, അതിനു വേണ്ടിയാണ് ചിന്തിക്കണം. അല്ലാഹു തആല ഈ ഖലാഇഖിനെ പഠിച്ചിട്ടുള്ളത്, സൃഷ്ടിലോകത്തിന്റെ ലക്ഷ്യം എല്ലാവരും ഈ മുദ്രാവാക്യം മുഴക്കണം, അതാണ്. وليس يعوده في أرضه حفظ ولا بسماه. അതിനാണ് അല്ലാഹു ഈ ആകാശഭൂമികളെ കാത്തു സൂക്ഷിക്കുന്നത്. മുഅ്മിനെ, അല്ലാഹു നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഉറക്കാമീൻ പറയൂ, അല്ലാഹു അവനെ കുറിച്ചുള്ള ഹൃദയത്തിൽ അറിവ് അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഒരാളെ കൂടുതൽ അറിഞ്ഞിട്ട് സ്നേഹിക്കുമ്പോഴാണല്ലോ ആ സ്നേഹം നമുക്ക് ഇങ്ങോട്ടും കിട്ടുക. സ്നേഹിക്കാൻ തീരുമാനിച്ചാൽ കിട്ടുമല്ലോ. മന്തഖറബ ഇലയ്യ ബിത്താഅതി, എനിക്ക് ആരെങ്കിലും വഴിപ്പെട്ടിട്ട് എന്നിലേക്ക് എടുത്താൽ, തഖറബ്തു ഇലൈഹി ബിറഹ്മതി, എന്റെ കാരുണ്യം കൊണ്ട് ഞാൻ അവനിലേക്ക് മടുക്കുമെന്ന് അല്ലാഹു പറയുന്നതായി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല എല്ലാറ്റിനെ പഠിച്ചതും ഈ മുദ്രാവാക്യം പ്രഖ്യാപിക്കുവാനാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അവനല്ലാതെ ആർക്കാണത് അവകാശപ്പെടാൻ കഴിയുക? അവനാരാണ്? അല്ലദീ ഖലഖ്, അല്ലാന്റെ ഏറ്റവും വലിയ ഒരു അഡ്രസ്. അല്ലാ ആരാണെന്ന് ചോദിച്ചാൽ കുറേ മറുപടികളുണ്ട് നമുക്ക്. അല്ലാ ആദ്യമായി ലോകത്തിന്റെ മുമ്പിൽ അവനെ പരിചയപ്പെടുത്തുന്നത് എന്താ? അല്ലദീ ഖലഖ്, ഇഖ്റാ ബിസ്മി റബ്ബികല്ലദീ ഖലഖ്, അതാണ് അല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനാണ്. ഹുവല്ലാഹുൽ
خالق البارئ المصور له الأسماء الحسنى الله تعالى الخالق നിഷേധിക്കാൻ ആർക്കെങ്കിലും കഴിയോ? ഇല്ല. നാസ്തികന്മാരുണ്ട് ഇവിടെ, നിരീശ്വരവാദികളുണ്ട്, അവർക്കൊക്കെ അവരാണ് വിഡ്ഢിത്തമല്ലേ അത്? വിഡ്ഢിത്തമല്ലാതെ മറ്റെന്താണത്? യുക്തി കൊണ്ട് ഈ പ്രപഞ്ചത്തെ അളക്കുക, അവരുടെ അവരുടെ ഹൃദയം കൊണ്ട്, അവരുടെ തലച്ചോറ് കൊണ്ട് ഇതിന്റെ സൃഷ്ടാവില്ല എന്ന് കണ്ടെത്തുക, അതല്ലാതെ മറ്റെന്താണ് വിഡ്ഢിത്തം? ഏതൊരാളും അവന്റെ ചിന്തയെ അവന്റെ യുക്തിയെ നേർമാർഗത്തിലേക്ക് കൊണ്ടുപോയാൽ അവിടുന്ന് കണ്ടെത്താൻ കഴിയുന്ന ഒന്നാണ് നമുക്ക് അല്ലാഹു തആല നൽകിയ ഈ അഭൗമമായ വാക്യം. അല്ല തന്നെ പറയുന്നത് നോക്കൂ നിങ്ങൾ, സൂറത്തുൽ അൻആമിന്റെ ഒന്നാമത്തെ ആയത്ത്, അൽഹംദുലില്ലാഹില്ലദീ, സൂറത്തുൽ അൻആം ഒന്നാമത്തെ വാക്ക്, ഒന്നാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാത്തി വൽ അർദ് وجعل الظلمات والنور ثم الذين كفروا بربهم يعدلون. നിങ്ങൾ ഈ വാക്യം ശ്രദ്ധിച്ചോ, അതിന്റെ തുടക്കം എന്താണ്? അൽഹംദുലില്ലാഹ് അല്ലേ? ആരാണ് ഈ അൽഹംദുലില്ലാഹ് പറയുന്നത്? അല്ലാഹ് തന്നെ. അല്ലാഹ് തന്നെ പറയുകയാണ്. ഖുർആനിലെ 5 സൂറത്തുകളുടെ തുടക്കത്തിൽ അൽഹംദുലില്ലയുണ്ട്. ആ അൽഹംദുലില്ല കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളിൽ ഏറ്റവും പൂർണ്ണമായ എല്ലാ സ്തുതികളെയും ഉൾക്കൊള്ളിക്കുന്ന സൂറത്താണ് ഫാത്തിഹത്തുൽ കിതാബ്. സൂറത്തുൽ ഫാത്തിഹ ഇനിയുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്, അങ്ങനെ ഒരുപാട് 5 സൂറത്തുകളുണ്ട്. അല്ലാഹ് ഇവിടെ പറയുന്ന ആ കാര്യം നിങ്ങൾ ചിന്തിക്കണം. ഹംദ് എന്ന് പറഞ്ഞാൽ ഒരാള് നല്ലൊരു കാര്യം ചെയ്താൽ അതിനുള്ള ഒരു പ്രശംസ നൽകലാണ് ഹംദ്. ഞാൻ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഭാഗത്തു നിന്ന് എനിക്ക് അസ്സനാഉ ബിൽ ജമീൽ, ഏറ്റവും നല്ല ഒരു പ്രശംസ ഞാൻ നടത്തുക, അതാണ് ഹംദ്. നിങ്ങൾ ചിന്തിക്കണേ, ഇവിടെ അല്ലാഹു തആല അവനെ തന്നെ സ്തുതിച്ചിരിക്കുകയാണ്. എവിടെയൊക്കെ ഹംദ് പറയുന്നുണ്ടോ അവൻ അവനെ തന്നെ സ്തുതിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട്? ആ സ്തുതിക്കർഹൻ അവനാണെന്ന് ലോകമേ നിങ്ങൾ സാക്ഷ്യം വഹിക്കണം. ആരാണവൻ? ആരാണവൻ? ലോകമേ നിങ്ങൾ പഠിക്കണം, മനുഷ്യരെ നിങ്ങൾ ഉൾക്കൊള്ളണം. ഖലഖസ് സമാവാത്തി വൽ അർള് അല്ലേ? നോബൽ സമ്മാനം കൊടുക്കാറുണ്ട് ആർക്ക്? എന്തെങ്കിലും ഒരു ചെറിയ കാര്യം, അത് വലിയ കാര്യമാണ് നമുക്കൊക്കെ, അത് കണ്ടെത്തിയ ആളുകൾ. എന്താ സമ്മാനം? അവർ ലോകത്ത് പ്രശസ്തരാകും, പ്രസിദ്ധരാകും. എന്തെങ്കിലും തിയറികൾ കണ്ടെത്തിയാൽ, സാഹിത്യരംഗത്ത് മികച്ചാൽ, ഇങ്ങനെ ലോകത്ത് നൽകുന്ന സമ്മാനം ചെറിയ നിസ്സാരമായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ആ സമ്മാനം യഥാർത്ഥത്തിൽ മനുഷ്യർ നൽകേണ്ടത് ആർക്കാണ്? അതാണ് അല്ലദീ ഖലഖസ് സമാവാത്തി വൽ അർള്. ഞാനത് പരാമർശിച്ചു പോകുന്നേയുള്ളൂ. ആകാശ ഭൂമികളെ സൃഷ്ടിച്ച അല്ലാഹു, വജഅല ളുമാത്തി വൻ നൂർ, ഇരുട്ടും പ്രകാശവും നൽകിയ അല്ലാഹു തആല. ഒരിടത്ത് അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്, അല്ല മനുഷ്യരെ, നിങ്ങൾ എങ്ങനെയാണ് എനിക്ക് അഹങ്കാരികളായിട്ട് മാറുന്നത്? എന്നെങ്ങൾ എങ്ങനെ ആരാധിക്കാതിരിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് വെളിച്ചം നൽകുന്നില്ല എന്ന് ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും? അല്ലാഹു ചോദിക്കുന്നുണ്ട്. അല്ലാഹു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ സമയം മുഴുവൻ രാവാകണം എന്ന് ഞാൻ അങ്ങ് തീരുമാനിച്ചു, എന്തെങ്കിലും ചെയ്യാൻ കഴിയും? നിങ്ങൾക്കിനി മുഴുവൻ പകലാകണമെന്ന് ഞാൻ അങ്ങ് തീരുമാനിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ നിങ്ങളെ രക്ഷിക്കാൻ? അല്ലാഹുവായി എനിക്കല്ലാതെ കഴിയോ? മുഅ്മിനെ നിങ്ങൾ ആലോചിക്കുക, അല്ലാഹു ഓരോന്നിനും ആവശ്യാനുസരണം. വല്ലൈലി ഇദാ അസ്അസ്, രാത്രി ഇങ്ങനെ പിൻവാങ്ങും,
അത് കഴിയുമ്പോ പ്രഭാതം പതുക്കെ ഇങ്ങനെ ശ്വാസോച്ഛ്വാസം നടത്തി ഇങ്ങനെ മുന്നോട്ട് വരും. അത്ഭുതങ്ങൾ അല്ലാഹുവാണ്. അൽഹംദുലില്ലാ. അതുമാത്രമല്ല, ഖുർആനിലുള്ള ഹംദുകൾ പല പ്രവാചകന്മാരുടെയും ഹംദുകളുണ്ടല്ലോ. ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും അതുപോലെ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനെയും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹുവിനെ സ്തുതിച്ചു പറഞ്ഞത് അൽഹംദുലില്ലാഹില്ലദീ വഹബലി അലൽ കിബരി ഇസ്മായില വ ഇസ്ഹാഖ് എന്ന് പറഞ്ഞാൽ നമുക്ക് മക്കളെ നൽകുന്നത് അല്ലാഹു തആലയാണ്. നമുക്ക് മോചനം നൽകുന്നത് അൽഹംദുലില്ലാഹ്. അല്ലാഹുവിനെ യൂസുഫ് നബി അലൈഹിസ്സലാം സ്തുതിച്ചുവല്ലോ, വഖദ് അഹ്സ നബി ഇദ് അഖ്റജനീ മിനസ്സിജിൻ. ചരിത്രത്തിൽ കാണാൻ കഴിയും ബഹുമാനപ്പെട്ട സയ്യിദുന യൂസുഫ് നബി അലൈഹിസ്സലാം ആവേശത്തോടെ പറയേണ്ടയാളാണ്. കാരണം അല്ലാഹുവിന്റെ റസൂൽ അത്ര മഹത്വവൽക്കരിച്ച് പ്രസംഗി സംസാരിച്ചയാളാണ് നബിയുല്ലാഹി യൂസുഫ്. എല്ലാരും ഉറക്കെ പറയൂ, ആ സദസ്സിന്റെ പിൻഭാഗം മുതൽ കേൾക്കട്ടെ. സയ്യിദുന യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം ജയിലിലടക്കപ്പെട്ടു. അല്ലാഹുവിന്റെ റസൂൽ മഹത്വവൽക്കരിച്ചിട്ടുണ്ട് ആളെ. ഇബ്നുൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം യൂസുഫ് ബിനു യാക്കൂബ് ബിനു ഇസ്ഹാഖ് ബിനു ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയുടെ മകൻ, ഇസ്ഹാഖ് നബിയുടെ മകൻ, യാക്കൂബ് നബിയുടെ മകൻ, സയ്യിദുന യൂസുഫ് അലൈഹിസ്സലാം. അല്ലാഹുവിനെ സ്തുതിച്ചു. ഞാൻ ഇത് പറയുന്നത് എന്തെങ്കിലും ഒരു നേട്ടം നമുക്ക് നൽകുന്നെങ്കിൽ അത് അല്ലാഹുവിൽ നിന്നുള്ളതാണ്. നമ്മൾ അല്ലാഹുവിനെ ഓർക്കേണ്ടവരാണ്.